हरे कृष्णा। उम्मज्ञानतिमिरन्धस्य नानार्चनाशलाभिया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सागणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्ण पादान् ललिता श्री विशाखान्वितांश्च। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते चेपताका स्वामिने नामाचार्य पादाय निधाय कृपा प्रदायिने गौरकथा दामदाय नगर ग्रामतारिणे। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्ति वेदांत स्वामिने नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्त राधा कान्त नमोस्तुते। तप्त काञ्चन गौरंगी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैता गदाधर श्रीवासादि गौर भक्तवृंदा। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। ശ്രീകൃഷ്ണ ശിഷ്ടാത ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത 11th ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മള് അധ്യായം 12 വരെ കഴിഞ്ഞു അല്ലെ. ഭക്തിയോഗം 3 പോർഷൻ ആയിട്ടാണ് പറയുന്നത്. ആദ്യത്തേത് കർമ്മയോഗ, രണ്ടാമത്തേത് ഭക്തിയോഗ, മൂന്നാമത്തേത് എന്താണ്? ജ്ഞാനയോഗ അല്ലെ. ഈ ഭക്തിയോഗ കഴിഞ്ഞിട്ട് എന്തിനാ ഭഗവാൻ ജ്ഞാനയോഗ പറഞ്ഞു തരുന്നത്? നമുക്ക് ഈ ഭക്തിയിലേക്ക് പ്രോഗ്രസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങളും കൂടെ അറിഞ്ഞിരിക്കണം. അപ്പോ അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ, ഇങ്ങനെയാണ് പ്രഭുപാദനെ നെയിം ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ ശ്ലോകം നോക്കാം. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ് വേദിതുമിച്ഛാമി ജ്ഞാനം നേയം ച കേശവ. അപ്പൊ അർജുനൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഭഗവാൻ പറയുന്ന ഉത്തരവും കൂടെ ഒന്നിച്ചാണ് വന്നിരിക്കുന്നത്. ശ്രീ ഭഗവാനുവാച ഇതം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതദ്യോ വേത്തി തം പ്രാഹുഃ ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇതേക്കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും അത്രേ. അപ്പൊ ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്, ഇതൊക്കെ അല്ലെ ഭക്തി യോഗം മുഴുവൻ കേട്ട് കഴിഞ്ഞു അർജുനൻ അല്ലെ. ആരാണ് ഭഗവാന് പ്രിയപ്പെട്ടവൻ, എങ്ങനെയാണ് ഭഗവാന് ഭക്തി ചെയ്യേണ്ടത്, ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോ അടുത്തത് ജ്ഞാനയോഗമാണ്. അർജുനൻ ചോദിക്കുകയാണ്, എന്താണ് ഈ പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? ആരാണ് പുരുഷൻ? എന്താണ് ക്ഷേത്രം? ആരാണ് ക്ഷേത്രജ്ഞൻ? ജ്ഞാനം എന്താണ്? ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്താണ്? ഇതിനെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു തരൂ കൃഷ്ണ എന്ന് അർജുനൻ പറയാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു, അപ്പൊ തന്നെ ഭഗവാൻ പറയാണ്, എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടം ഭഗവാന്റെ അപ്പൊ തന്നെയുള്ള ഉത്തരാണ് അല്ലെ. നമ്മള് ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമദിവ്യോത്തമ പുരുഷൻ അല്ലെ, ഏറ്റവും മുകളിൽ ഇരിക്കുന്ന ഭഗവാനാണ്. അപ്പൊ നമ്മളോട് ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു CEO പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളോട് നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്തായിരിക്കും ഉത്തരം പറയാ? എങ്ങനെ ഉത്തരം പറയാ? ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാൻ ഭയങ്കര ഗമയായിരിക്കും അല്ലെ. പക്ഷെ ഭഗവാൻ അങ്ങനെ ഒരു ഗമയില്ലാണ്ടാണ് ഭഗവാൻ ഉത്തരം പറയുന്നത്. അതാണ് എനിക്ക് ഭയങ്കര ഈ ഒരു ഭഗവാൻ ഉത്തരം പറയുന്ന ഒരു രംഗം ഉണ്ടല്ലോ, അതൊരു ഭയങ്കര ഇതാണ്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. അപ്പോ നമ്മുടെയൊക്കെ ശരീരമാണ് ക്ഷേത്രം. എന്തുകൊണ്ടാണ് ശരീരം ക്ഷേത്രമാവുന്നത്? ശരീരത്തിൽ ആരാ ഉള്ളത്? ഭഗവാനുണ്ട് അല്ലെ. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിലുണ്ട്. നമ്മൾ സ്വതവേ എന്തിനാണ് ക്ഷേത്രം എന്ന് പറയാ? അമ്പലം അല്ലെ. ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന സ്ഥലത്തെയാണ് നമ്മൾ ക്ഷേത്രം എന്ന് പറയാം. അപ്പോ നമ്മുടെ ശരീരവും എന്താണ്? ഭഗവാനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് അല്ലെ. ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാവരുടെ ഉള്ളിലുണ്ട്. അപ്പൊ അത് ക്ഷേത്രമാണ് എന്ന് പറയുന്നു. ഈ ശരീരം ക്ഷേത്രം എന്ന് പറയുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും അത്രേ. അപ്പൊ ആരൊക്കെയാണ് ഇതിനെ അറിയുന്നവര്? ഈ ശരീരത്തെ കുറിച്ച് 2 പേർക്ക് അറിയാം. ആർക്കൊക്കെ അറിയാം? അതായത് ഈ ശരീരം ക്ഷേത്രമാണെങ്കിൽ ശരീരത്തെ കുറിച്ച് അറിയുന്ന 2 പേരുണ്ട്. ഒന്ന് ജീവാത്മാവായിട്ടുള്ള നമ്മള് അല്ലെ, നമുക്കറിയാം നമ്മുടെ ശരീരത്തെ കുറിച്ച്. ഇത് കൂടാണ്ട് ഒരാളും കൂടെ ഉണ്ട് നമ്മുടെ കൂടെ. ആരാണ്? പരമാത്മാവായിട്ട് അല്ലെ.
ഭഗവാന് എല്ലാ ശരീരത്തെ കുറിച്ച് അറിയാം. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു അത്. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഭഗവാൻ വ്യക്തമായിട്ട് അർജുനനെ പറഞ്ഞു കൊടുക്കുകയാണ്. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് നേരത്തെ പറഞ്ഞു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞു അല്ലെ. ഇതിനെ അറിയുന്നത് ജീവാത്മാവാണ്. ഈ ശരീരം ക്ഷേത്രമാണ്. ശരീരത്തെ കുറിച്ച് അറിയുന്നത് ജീവാത്മാവാണ്. അപ്പൊ ജീവാത്മാവാരാണ്? ക്ഷേത്രജ്ഞനാണ്. ഇനി ഇവിടെ പറഞ്ഞു ക്ഷേത്രജ്ഞം ച അഭി മാം വിദ്ധി. ഭഗവാനും ഒരു ക്ഷേത്രജ്ഞനാണ്. എന്തുകൊണ്ടാണ്? സർവക്ഷേത്രേഷു ഭാരത, എല്ലാ ജീവാത്മാക്കളെ കുറിച്ചും ആർക്കറിയാം? ഭഗവാൻ അറിയാം അല്ലെ. എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ടിരിക്കുന്ന ഒരേ ഒരു ഭഗവാനാണ്. അതുകൊണ്ട് എല്ലാ ശരീരത്തെ കുറിച്ചും എല്ലാവരെ കുറിച്ചും ആർക്കറിയാം? ഭഗവാനെ കുറിച്ച് അറിയാം. അപ്പൊ ജീവാത്മാവിന് എന്തേ അറിയാവുള്ളൂ? അവനവന്റെ ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാവുള്ളൂ. പരമാത്മാവിന് എല്ലാവരെ കുറിച്ചും അറിയാം. അപ്പൊ അങ്ങനെയുള്ള പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. അപ്പൊ രണ്ട് ക്ഷേത്രജ്ഞന്മാരുണ്ട് നമ്മുടെ ശരീരത്തിൽ അല്ലെ. നമ്മുടെ ഈ ക്ഷേത്രം എന്ന് പറയുന്ന ഈ ശരീരത്തിനകത്തെ രണ്ട് ക്ഷേത്രജ്ഞന്മാരുണ്ട്. ഇനി എന്താ ഭഗവാൻ പറയുന്നത്? എന്താണ് നേയം അല്ലെ? ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. അപ്പോ ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും, എന്താണ് ഈ ക്ഷേത്രം, ശരീരം എന്നറിയണം. പിന്നെ രണ്ട് ക്ഷേത്രജ്ഞന്മാരുണ്ട്. ഈ രണ്ട് ക്ഷേത്രജ്ഞന്മാരെയും കുറിച്ചുള്ള അറിവ്. അപ്പോ ശരീരം, ആത്മാവ്, പരമാത്മാവ്, ഈ മൂന്നിനെ കുറിച്ചുള്ള അറിവാണ് എന്ത്? ജ്ഞാനം എന്ന് പറയുന്നത്. ഇതാണ് എന്റെ അഭിപ്രായം. തച്ഛേത്രം യച്ഛയാദൃച്ഛ യദ്വികാരി യതശ്ചയത് സചായോ യത് പ്രഭാവശ്ച തത്സമാസേന മേ ശൃണു. എന്തെങ്കിലും സ്പീഡ് വരുന്നോ, അക്ഷരസ്ഫുടത ഇല്ലാണ്ടോ വരുന്നുണ്ടെങ്കിൽ പറയണം. കാരണം എനിക്ക് മൂക്കൊക്കെ അടഞ്ഞിട്ടാ ഉള്ളത്. കുറച്ച് ബുദ്ധിമുട്ടിയാണ് ചൊല്ലുന്നത്. ഈ കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉദ്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ നാദാവിന്റെ സ്വാധീനത, ഇവയെക്കുറിച്ചെല്ലാം ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞു തരാം. ദയവായി കേൾക്കൂ. ഓ ഭഗവാൻ റിക്വസ്റ്റ് മോഡാണ് അല്ലെ. ദയവായി കേൾക്കൂ അല്ലെ. മേശൃണു, സമാസേന മേശൃണു എന്ന് ഭഗവാൻ പറയാണ്. ഇപ്പൊ എന്താ പറയുന്നത് ഇവിടെ? ഈ കർമ്മക്ഷേത്രം, എന്താണ് കർമ്മക്ഷേത്രം? നമ്മുടെ ശരീരമാണ് അല്ലെ കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉദ്ഭവകാലം, എപ്പോഴാണ് ഈ കർമ്മക്ഷേത്രം, അതായത് ഈ ശരീരം എപ്പോഴാണ് തുടങ്ങിയത്? കർമ്മക്ഷേത്രങ്ങളുടെ നാദാവ് ആരാണ്? ഇതിന്റെയൊക്കെ നാദാവ്. നാദാവിന്റെ സ്വാധീനത എന്താണ്? ഇവയെക്കുറിച്ചൊക്കെ ഭഗവാൻ ഇനി വിവരിച്ചു തരികയാണ്. ഋഷിഭിർബഹുധാ ഗീതം ചന്തോഭിർവിവിധൈ പൃഥക് ബ്രഹ്മസൂത്രപദൈശ്ചൈവ ഹേതുമദ്ഭിർവിനിശ്ചിതൈ. പ്രവർത്തന മേഖലയെയും അതിന്റെ നാദാവിനെയും കുറിച്ചുള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് പ്രവർത്തന മേഖല, അതിന്റെ നാദാവ്, ഇതിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് എവിടെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്? വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഋഷീശ്വരന്മാർ തന്നിട്ടുള്ള വൈദിക വിധികളിൽ വ്യക്തമായിട്ട് നമ്മൾ എങ്ങനെയാണ്, ഈ ശരീരം എന്താണ്, ഇതിന്റെ പ്രവർത്തന മേഖല എന്താണ്, ഇതിനെ കുറിച്ചൊക്കെ വളരെ നാദാവ്, ജ്ഞാനം, ഇതിനെ കുറിച്ചൊക്കെ വളരെ വിശദമായി നൽകിയിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ വേദാന്ത സൂത്രത്തിൽ ഇതൊക്കെ വളരെ കാര്യകാരണ സഹിതം വിശദമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഭഗവാൻ ഇത് അർജുനന് വേണ്ടി എക്സ്പ്ലെയിൻ ചെയ്യാണ്. അർജുനന് വേണ്ടിയല്ല, ശരിക്കും നമുക്കൊക്കെ വേണ്ടിയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. മഹാഭൂതാന്യഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരഃ ഇച്ഛാദ്വേഷസുഖം ദുഃഖം സംഘാതശ്ചേതനാധൃതിഃ ഏതച്ഛേത്രം സമാസേന സവികാരമുദാഹൃതം. 5 മഹാഭൂതങ്ങൾ, വിദ്യ, അഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഇൻ ഡീറ്റെയിൽ എക്സ്പ്ലെയിൻ ചെയ്യാണ്.
5 മഹാഭൂതങ്ങൾ. ഏതൊക്കെയാണ് 5 മഹാഭൂതങ്ങൾ? ഭൂമി, രാപോ, നലോ, വായു, ആകാശം. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. 5 മഹാഭൂതങ്ങൾ. പിന്നെ എന്താണ്? ബുദ്ധി, വിദ്യാഹങ്കാരം. മനസ്സ്, വിദ്യാഹങ്കാരം. ബുദ്ധി, വിദ്യാഹങ്കാരം, അവ്യക്തത. അവ്യക്തത പറയുന്നതാണ്. അവ്യക്തത എന്ന് പറയുന്നത് പ്രധാന എന്നാണ് ആ ഒരു ശ്ലോകത്തിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത് പ്രഭുപാദര്. അവ്യക്തത എന്ന് പറഞ്ഞാൽ ഇതിന്റെയൊക്കെ ഈ 3 ഗുണങ്ങളുണ്ട് ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ. അതിന്റെ ഒരു ടോട്ടലാണ് അവ്യക്തത പറയുന്നത്. പിന്നെ 10 ഇന്ദ്രിയങ്ങൾ. ഏതൊക്കെയാണ് 10 ഇന്ദ്രിയങ്ങള്? 5 കർമ്മേന്ദ്രിയങ്ങളും 5 ജ്ഞാനേന്ദ്രിയങ്ങളും. പിന്നെ മനസ്സ്. മനസ്സ് 5 ഇന്ദ്രിയ വിഷയങ്ങൾ. 5 ഇന്ദ്രിയ വിഷയങ്ങൾ അറിയോ? അത് എന്തൊക്കെയാണ് ഈ ഇന്ദ്രിയ വിഷയങ്ങൾ? ആദ്യ ഇന്ദ്രിയങ്ങൾ പറയൂ. ഏതൊക്കെയാണ് ഇന്ദ്രിയങ്ങള്? മൂക്ക്, ചെവി, കണ്ണ്, നാക്ക്, തൊക്ക്. ഈ 5ന്റെ വിഷയങ്ങൾ ഏതൊക്കെയാണ്? ഓരോന്നിന്റെയും നാവ് രസം, ശ്രവണം, തൊക്ക് സ്പർശനം, കണ്ണ് കാഴ്ച. ഓക്കെ. അപ്പോ ഇത് പറയുമ്പോഴേ ഒരാൾ പറയുമ്പോ ബാക്കി എല്ലാവരും സെൽഫായിട്ട് മ്യൂട്ട് ചെയ്തിരിക്കണം കേട്ടോ. അപ്പോഴാണ് ഇത് വ്യക്തതയിൽ പറയാൻ പറ്റുക, കേൾക്കാൻ പറ്റുക. എല്ലാവർക്കും കേൾക്കാൻ പറ്റില്ല, എല്ലാം കൂടി ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞിരിക്കും. അപ്പോ എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്തിട്ട് ഒരാൾ മാത്രം പറയൂ, അപ്പൊ എല്ലാവർക്കും കേൾക്കാം. കണ്ണ് കാഴ്ച, ചെവി ശ്രവണം, നാവ് രസം, തൊക്ക് സ്പർശം, അതിനടുത്ത് കണ്ണ്, ചെവി, മൂക്ക് ഗന്ധം. ഓക്കെ. അപ്പൊ ഈ 5 ഇന്ദ്രിയ വിഷയങ്ങൾ. അങ്ങനെ മൊത്തത്തിൽ എത്രയായി ഇപ്പോ? ആദ്യം 5 മഹാഭൂതങ്ങളായി, അത് 5 എണ്ണം. പിന്നെ 10 ഇന്ദ്രിയങ്ങൾ അല്ലെ? പിന്നെ ജ്ഞാനേന്ദ്രിയം ഉണ്ട്. കർമ്മേന്ദ്രിയാണ് നമ്മൾ ഇവിടെ പറഞ്ഞത്. ജ്ഞാനേന്ദ്രിയ ഏതൊക്കെയാണ്? ജ്ഞാനേന്ദ്രിയല്ലേ മാഡം ഇപ്പൊ നമ്മൾ പറഞ്ഞത്? ജ്ഞാനേന്ദ്രിയാണ് പറഞ്ഞത്. കർമ്മേന്ദ്രിയ ഏതൊക്കെയാണ്? കർമ്മേന്ദ്രിയ കാല്, കയ്യ്, പിന്നെ ജനനേന്ദ്രിയങ്ങളെ, ഗുദം. 5 എണ്ണം. അപ്പൊ അങ്ങനെ 5 ജ്ഞാനേന്ദ്രിയം, 5 കർമ്മേന്ദ്രിയം, 5 ഇന്ദ്രിയ വിഷയങ്ങൾ. മൊത്തത്തിൽ എത്രയായി? 15. 15 5 20. പിന്നെ വിദ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത. പിന്നെ എത്രയായി? 23. പിന്നെ മനസ്സ്, എല്ലാം കൂടെ 24. മൊത്തത്തില് 24. പിന്നെ എന്ത് പറയുന്നു ഇവിടെ? രാഗദ്വേഷങ്ങൾ. എന്താണ് രാഗദ്വേഷങ്ങള്? ഇഷ്ടം, ഇഷ്ടക്കേട്, ഇതാണ് രാഗദ്വേഷം. സുഖം, ദുഃഖം, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനെയൊക്കെയും ക്ഷേത്രത്തിനകത്താണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ കാണുന്ന ഇപ്പൊ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത 24 പിന്നെ രാഗദ്വേഷം, സുഖദുഃഖം, സമദൃഷ്ടി. അപ്പൊ ഇതൊക്കെ എവിടെയാണുള്ളത്? ഈ ഭൗതിക പ്രകൃതിയിലുള്ളത് അല്ലെ? ഈ ഭൗതിക പ്രകൃതിയാണ് ആക്ച്വലി എന്ത് വരുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത് അല്ലെ? ഇതൊക്കെ ഭൗതിക പ്രകൃതിയിലുള്ളതാണ്. അതിനെയും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി അടുത്ത 9, 10, 11, 12 ശ്ലോകങ്ങൾ ഒന്നിച്ചാണ്. അമാനിത്വമധംബിത്വം അഹിംസാക്ഷാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യമാത്മവിനിഗ്രഹഃ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവ ച ജന്മ മൃത്യുജരാ വ്യാധി ദുഃഖദോഷാനുദർശനം അസക്തിരനഭിഷ്വംഗഃ പുത്രധാരഗൃഹാദിഷു നിത്യം ച സമചിത്തത്വം ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യഭിചാരിണീ വിവിക്തദേശസേവിത്വം അരതിർജന സംസദി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥദർശനം ഏതത് ജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യതതോന്യഥാ. ഇവിടെ എന്താ പറയുന്നേ? നമ്മൾ ഓരോന്നും ഇത് സ്ലോലി പറഞ്ഞു പോകാം. ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ വിവർത്തനത്തിൽ പറയുന്നത്. വിനയം, ആദ്യത്തേത് വിനയം, ഗർവമില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, ധൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി,
വിദ്യഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെക്കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യാഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യമറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളവയെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പം അർജുനൻ ഭഗവാനോട് ചോദിച്ചൊരു ചോദ്യമാണ്, എന്താണ് ജ്ഞാനം അല്ലെ? അതിനുള്ള ഉത്തരവാണ് ഭഗവാൻ ഇത്രയും ശ്ലോകങ്ങളിലൂടെ പറഞ്ഞത്. ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് വിനയം? വിനയം എന്താണ്? നമുക്ക് എല്ലാവരും നമ്മളെ ബഹുമാനിക്കണം എന്നുള്ള ആഗ്രഹമില്ലായ്മ. ഇത് എല്ലാവരും പർപ്പോട്ട് നോക്കണം കേട്ടോ. നമ്മളെ പർപ്പോട്ടിൽ വളരെ വിശദമായിട്ട് പ്രഭുപാദർ ഓരോന്നിനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. പറ്റുന്നത്ര ഞാൻ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാം. വിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മളെ എല്ലാവരും ബഹുമാനിക്കണം എന്നുള്ള ആഗ്രഹം ഇല്ലാതിരിക്കുന്നതിനെയാണ് വിനയം എന്ന് പറയുന്നത്. ഗർവമില്ലായ്മ. എന്താണ് ഗർവില്ലായ്മ? അഹങ്കാരം ഇല്ലായ്മ അല്ലെ? അഹിംസ, ഞാൻ എന്ന ബോധം, അതാണ് ഗർവം എന്ന് പറയുന്നത്. അഹിംസ. എന്താണ് അഹിംസ? അഹിംസ എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും എന്ത് വിചാരിക്കുന്നത്? മറ്റുള്ള ജീവികളെ കൊല്ലുക എന്നുള്ളതാണ്. അതിനും അപ്പുറത്ത് ഇവിടെ എന്താ പറയുന്നത്? മറ്റുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുക, അതും കൂടി വരും അഹിംസയിൽ എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. ആ സത്യം ആർക്കും അറിയില്ല അല്ലെ? കഷ്ടപ്പെടുന്ന, ഇപ്പൊ നല്ല രോഗാവസ്ഥയിൽ കിടക്കുന്ന ഒരു വ്യക്തിയോട് നിങ്ങളുടെ ഉള്ളിൽ ഭഗവാൻ, പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ പരമാത്മാവായിട്ടുണ്ടെന്ന് പറഞ്ഞാല് അവര് വിശ്വസിക്കില്ല അല്ലെ? അവര് അവർ ശരീരത്തിന്റെ എല്ലാ ഭാഗവും തളർന്നിട്ടുണ്ടാവാം, ചിലപ്പോ എന്താ പറയാ പാരലൈസ്ഡ് ആയിട്ട് കിടക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ കിഡ്നി ഒക്കെ ഫെയിലിയർ ആയിട്ട് കിടക്കുന്നുണ്ടാവാം. ഭഗവാൻ എന്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നും അനുഭവിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരായിരിക്കും അവരല്ലേ? അപ്പൊ അങ്ങനെയുള്ളവർക്ക് പോലും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്താണ് സംഭവിക്കുന്നത്? അവർക്ക് ആ ഒരു എന്താണ് ഞാൻ എന്നുള്ള ആ ഒരു വിഷയത്തിലേക്ക് അവർക്ക് ശരിയായി മനസ്സിലാവും. എന്തുകൊണ്ടാണ് എന്റെ ബുദ്ധിമുട്ട് ഞാൻ അനുഭവിക്കുന്നതെന്നൊക്കെ അവർക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അഹിംസ എന്ന് പറയുന്നത് നമ്മൾ മറ്റു ജീവികളെ കൊല്ലുക എന്നതിന് അപ്പുറത്ത്, അതായത് കൊല്ലാതിരിക്കണം, അതിന്റെ അപ്പുറത്ത് മറ്റുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക കൂടി ചെയ്യണം. ക്ഷമ. ക്ഷമ എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റുള്ളവർ നമ്മളെ അപമാനിച്ചാലും വേദനിപ്പിച്ചാലും അവരോട് ദേഷ്യമോ വെറുപ്പോ ഒന്നും ഇല്ലാതിരിക്കുന്ന അല്ലെ, അവരോട് ക്ഷമിക്കാനുള്ള ഒരു കഴിവ്. ലാളിത്യം. ലാളിത്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ലളിതമായിട്ടുള്ള കാര്യങ്ങൾ. ലാളിത്യം ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ. അപ്പൊ ഒരു ആത്മീയ ആചാര്യനെ സ്വീകരിക്കുക എന്നുള്ളതും എന്താണ്? ജ്ഞാനം തന്നെയാണ്. ശുചിത്വം. ശുചിത്വം രണ്ട് വിധത്തിലുണ്ട്. എന്തൊക്കെയാണ് രണ്ട് വിധം ശുചിത്വങ്ങൾ? ഒന്ന് ബാഹ്യമായ ശരീരത്തിന്റെ ശുചിത്വം, അത് പല്ല് തേക്കുക, കുളിക്കുക അല്ലെ, വൃത്തിയായ വസ്ത്രധാരണം ചെയ്യുക. അതായത് അലക്കിയ വസ്ത്രങ്ങൾ, നമ്മൾ പുതിയ വസ്ത്രങ്ങൾ അണിയാന്നുള്ളതല്ല, നല്ല വൃത്തിയായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇതൊക്കെ ശരീരത്തിന്റെ ശുചിത്വമാണെങ്കിൽ ആത്മാവിന്റെ ശുചിത്വം എങ്ങനെയാണ് വരുന്നത്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ ഒരു നാമജപം കൊണ്ട് ആത്മാവിനെയും ശുചിയാക്കിയിരിക്കാം. അപ്പൊ രണ്ടു തരം ശുചിത്വം ഉണ്ട്. ഒന്ന് ബാഹ്യമായത്, മറ്റൊന്ന് ആന്തരികമായത്. ബാഹ്യമായ ശുചിത്വം കുളി കൊണ്ട് നിർവഹിക്കാം. ആന്തരികമായത് ഭഗവാന്റെ നാമസങ്കീർത്തനത്തിലൂടെയാണ് സാധ്യമാവുന്നത്. സ്ഥൈര്യം, അതായത് ആത്മീയമായ പുരോഗതിയിൽ ഉറച്ചു നിൽക്കുന്നതിനെയാണ് സ്ഥൈര്യം എന്ന് പറയുന്നത്. ആത്മസംയമം, അതായത് നമുക്ക് ഒരു സെൽഫ് കൺട്രോൾ അല്ലെ, അത് എല്ലാറ്റിനെയും നിയന്ത്രിക്കാനുള്ള, മനസ്സിനെ നിയന്ത്രിക്കാനും അതിനൊക്കെയുള്ളൊരു കൺട്രോൾ ഉള്ളതിനെയാണ് ആത്മസംയമനം എന്ന് പറയുന്നത്. ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, അതായത് നല്ല ഇഷ്ടമുള്ള ഒരു ഭക്ഷണം കഴിക്കണം, എല്ലാവർക്കും തോന്നും അല്ലെ? എല്ലാവർക്കും ആഗ്രഹമാണ്, പലതും കഴിക്കാൻ ഇഷ്ടമാണ്, നല്ല പാട്ട് കേൾക്കാൻ ഇഷ്ടമാണ്, നല്ല കാഴ്ച കാണാൻ ഇഷ്ടമാണ്. അതിനെയൊക്കെ ഭഗവാന്റെ സേവനത്തിലേക്ക് ഉൾപ്പെടുത്തി ആ ആഗ്രഹങ്ങളിൽ നിന്ന് അതിനെ പിൻവലിപ്പിക്കണം. കൂർമ്മവും കാനീവ സർവശഃ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഒരാമ പുറമേക്കിടുന്ന തല ഉള്ളിലേക്ക് വലിക്കുന്നത്, അതുപോലെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിഡ്രോ ചെയ്യണം നമ്മള്. അതാണ് ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി. വിദ്യഹങ്കാരമില്ലായ്മ, ഞാൻ ഈ ശരീരമാണ്, എനിക്ക് നല്ല പണമുണ്ട് അല്ലെ, വലിയ വീടുണ്ട്, നല്ല വീട്ടുകാരുണ്ട്, ഇതൊക്കെയാണ് എന്റെ വിദ്യാഹങ്കാരം. അപ്പൊ അതില്ലാതിരിക്കുന്നത്. പിന്നെ ജനന മരണങ്ങൾ, അതായത് ആവർത്തിച്ചുള്ള ജനന മരണങ്ങളിലേക്ക് നമ്മൾ പോകാതിരിക്കണമെങ്കിൽ എന്ത് വേണം? നമുക്ക് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം ഉണ്ടാവണം. വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, അതായത്
ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം. അപ്പോൾ ജനന മരണങ്ങളും വാർദ്ധക്യവും രോഗവുമാണ് യഥാർത്ഥത്തിൽ ഈ 4 രോഗങ്ങളിൽ ജനിക്കുക, മരിക്കുക, വാർദ്ധക്യം, രോഗം, ഈ 4 കാര്യങ്ങളും എന്താണ്? ദുഃഖാത്മകമാണെന്നുള്ള തിരിച്ചറിവ്. പിന്നെ വൈരാഗ്യം. എന്താണ് വൈരാഗ്യം? വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഉപദ്രവിക്കാനുള്ള ആഗ്രഹം, ആ രീതിയിലല്ല ഇവിടെ പറയുന്നത്. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഡിറ്റാച്ച്മെന്റ് ആണ്. അതിന്റെ മീനിങ് ഡിറ്റാച്ച്മെന്റ് ആണ്. അതായത് നമുക്ക് ആസക്തി ഇല്ലാണ്ടിരിക്കാം. നമുക്ക് എന്തിനോടൊക്കെ ആസക്തി ഉണ്ട്? നമ്മുടെ വീടിനോട്, നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, അല്ലെ, മക്കള്, ഇതിനോടൊക്കെ നമുക്ക് എന്തുണ്ട്? അറ്റാച്ച്മെന്റ് ഉണ്ട്. പക്ഷെ ഇവിടെ പറയുന്ന വൈരാഗ്യം ഡിറ്റാച്ച്മെന്റ് ആണ്. അതിനോടൊന്നും ആസക്തി ഇല്ലാതിരിക്കുന്നത്. മുതലായവയിൽ നിന്നുള്ള മുക്തി, അതായത് ഇതിൽ നിന്നുള്ള ഈ ഭാര്യ, മക്കള്, കുടുംബം, വീട് എന്നൊക്കെ ഉള്ളതിൽ നിന്ന് മുക്തി കിട്ടണം. സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത. അങ്ങനെ വെച്ചാൽ എന്താണ്? സുഖം വരുമ്പോ നമുക്ക് എന്താണ്? ഭയങ്കര സന്തോഷം, നമ്മൾ ചിരിച്ചാർത്ത് ഉല്ലസിച്ച് ചിരിക്കും, അല്ലെ? അതുണ്ടാവാൻ പാടില്ല. പിന്നെ എന്ത് വേണം? ദുഃഖത്തില് ഭയങ്കരമായ കരച്ചില്. ഇത് രണ്ടും പാടില്ല. അതില് ഒരു സമതുലാവസ്ഥയിൽ നമ്മൾ കൊണ്ടുപോകണം. കാരണം നമ്മൾ ഒന്ന് മനസ്സിലാക്കണം, നമുക്കിപ്പോ ഭയങ്കരമായ സന്തോഷം വരുമ്പോ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്, ഇത്രയും സന്തോഷം എനിക്ക് വരുമ്പോ അടുത്ത് എന്തോ ഒരു ദുഃഖം എനിക്ക് വെച്ചിട്ടുണ്ട് എന്നുള്ളത് തിരിച്ചറിയുമ്പോൾ നമുക്ക് ഈ സുഖത്തില് അമിതമായിട്ട് സന്തോഷിക്കാൻ തോന്നില്ല. അപ്പൊ ദുഃഖം വരുമ്പോഴോ? ദുഃഖം വരുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് കുറച്ചു നേരം കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് എനിക്ക് സന്തോഷം വരും എന്ന് വിചാരിച്ചുകൊണ്ട് അതിനെ ഒരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റണം. എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി. അപ്പൊ ഭഗവാനിൽ അടിയുറച്ച ഭക്തി. ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. ഇതെന്തിനാണ് ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം? ഈ ഭൗതിക ലോകത്ത് എല്ലാവരും എന്താണ്? ഭൗതികതയിൽ ജീവിക്കുന്നവരാണ്, അല്ലെ? അതിനോട് നമുക്ക് എന്ത് വേണം? ഒരു അകൽച്ച വേണം. നമ്മള് അങ്ങനെയുള്ള ആളുകളുമായിട്ട് കൂട്ടുകൂടിയാൽ നമുക്ക് എന്താ സംഭവിക്കുക? നമ്മളും അതുപോലെ ആയിത്തീരുക ചെയ്യുക, അല്ലെ? നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, ചന്ദനം ചാരിയ ചന്ദനം മണക്കും, ചാണകം ചാരിയ ചാണകം മണക്കും. അപ്പൊ നമ്മൾ അത്തരത്തിലുള്ള ഭൗതികതയിൽ മുഴുകിയിരിക്കുന്ന ആളുകളുമായിട്ട് നമ്മൾ അറ്റാച്ച്ഡ് ആയാൽ, അവരുമായിട്ട് സംസർഗത്തിലായാൽ നമ്മളും എന്താവും? ഭൗതികതയിലാവും വരിക. അപ്പൊ നമുക്ക് സംശയം തോന്നും. കാരണം നമ്മൾ ആരും എന്തല്ല? മുക്താത്മാക്കളല്ല, അല്ലെ? പരിപൂർണമായിട്ട് ഭക്തിയിലേക്ക് വന്നിട്ടുള്ള ആൾക്കാരല്ല. അപ്പൊ നമ്മൾ വിചാരിക്കും നമുക്കിപ്പോ ഇതിനൊന്നും ഒരു ഇഷ്ടം തോന്നുന്നില്ലല്ലോ, അപ്പൊ നമ്മൾ ഈ ചെയ്യുന്നതായിരിക്കോ തെറ്റ്, അവർ ചെയ്യുന്നതായിരിക്കോ ശരി എന്നൊക്കെ നമുക്ക് സംശയം തോന്നും. അപ്പൊ നമുക്ക് എന്ത് വേണം? നമ്മൾ ഒരു ഡിറ്റാച്ച്മെന്റ്, എല്ലാത്തിൽ നിന്നും ഒരു ഡിറ്റാച്ച്മെന്റ് നമുക്ക് വേണം. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കണം. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയണം. തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കാൻ. ഇങ്ങനെയുള്ളതൊക്കെ ജ്ഞാനമാണ്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഇത്രയും കാര്യങ്ങള് ഭഗവാൻ പറയുന്നു, ഇതാണ് ജ്ഞാനം. ഇതല്ലാതെയുള്ള എന്തും എന്താണ്? അജ്ഞാനമാണ് എന്നും ഭഗവാൻ പ്രഖ്യാപിക്കുന്നു. നേയം യത്ത് പ്രവക്ഷ്യാമി യജ്ഞാത്വാമൃതമശ്നുതേ അനാദി മത്പരം ബ്രഹ്മ സത്തന്നാ സദുച്യതേ. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കാന്നതിന് ഉതകുമോ? നേയമായ അതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരാം. അപ്പൊ ആദ്യം ചോദിച്ച ചോദ്യത്തിൽ എന്താണ് ജ്ഞേയം എന്നാണ് ചോദിച്ചത്, അല്ലെ? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുവാൻ ഉതകുന്നുവോ അതിനെയാണ് ഭഗവാൻ നേയം എന്ന് പറയുന്നത്. ഏതൊന്നിന്റെ അറിവാണ് സനാതനമായതിനെ ആസ്വദിക്കാൻ സാധിക്കുന്നത്? ഇതിനെ കുറിച്ച് അറിഞ്ഞാലാണ്. സനാതനം എന്ന് പറഞ്ഞാൽ എന്താണ്? നശ്വരമല്ലാത്തത്, അല്ലെ? അനശ്വരമായത്. സനാതനം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്തത് എന്നാണ് അർത്ഥം. അതിനെ ആസ്വദിക്കാൻ ഉതകുന്നുവോ? നേയമായ അതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരാം. അപ്പോ സനാതനമായതിനെ കുറിച്ച് ആസ്വദിക്കാൻ ഉതകുന്നതായ അറിവ്, അതിനെയാണ് നേയം എന്ന് പറയുന്നത്. നേയം എന്ന് പറയുന്നത് അറിയേണ്ടത്. എന്തിനെ കുറിച്ചാണോ അറിയേണ്ടത് അതിനെയാണ് നേയം എന്ന് പറയുന്നത്. അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണ് ബ്രഹ്മം. അപ്പൊ ഒരിക്കലും നശിക്കാത്തത്, അനാദി, അല്ലെ? തുടക്കമില്ലാത്തത്. ആദി പറഞ്ഞ എന്താണ്? തുടക്കം. അനാദി എന്ന് പറഞ്ഞാൽ തുടക്കമില്ലാത്തത്. അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണ്, ഭഗവാനെ ആശ്രയിച്ചുള്ളതുമാണ് ബ്രഹ്മം. ബ്രഹ്മം എന്ന് പറയുന്നത് ഭഗവാനെ ആശ്രയിച്ചുള്ളതാണ്, തുടക്കമില്ലാത്തതാണ്. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണത്. ഈ ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമായിട്ടുള്ള ഭഗവാനാണ് അനാദിയായിട്ടുള്ളത്. അപ്പൊ ആ സനാതനമായ അറിവിനെ കുറിച്ച് ആസ്വദിക്കാൻ ഉതകുന്നതായ ജ്ഞാനത്തെ നേയം എന്ന് പറയുന്നു. ഇനി ഭഗവാൻ അനാദിയായിട്ടുള്ള ഭഗവാനെ ആശ്രയിക്കുന്ന ബ്രഹ്മത്തെ കുറിച്ചും അതുപോലെ അത് ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണെന്നും പറഞ്ഞു തരുന്നു. സർവത പാണിപാദം സർവതോക്ഷിശിരോമുഖം സർവതശ്രുതിമല്ലോകേ സർവമാവൃത്യ തിഷ്ഠതി. കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിപ്പിച്ചുകൊണ്ട് പരമാത്മാവ് സർവവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. ഈ പരമാത്മാവ് എന്ന് പറയുന്ന ഭഗവാൻ ഏതെങ്കിലും ഒരു ഹൃദയത്തിൽ മാത്രം ഇരിക്കല്ല, അല്ലെ? ഭഗവാൻ എന്താ പറയുന്നത്?
എല്ലാം കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും ഒക്കെ എല്ലായിടത്തും വ്യാപിപ്പിച്ചുകൊണ്ട് പരമാത്മാവ് സർവ്വവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. ഈ പരമാത്മാവിനെ നമ്മൾ 11ാമത്തെ അധ്യായത്തിൽ കണ്ടിട്ടുണ്ടാവും അല്ലെ. ഒരുപാട് കൈകാലുകളുണ്ട്, മുഖങ്ങളുണ്ട്, തലകളുണ്ട് എന്നൊക്കെ അവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് അല്ലെ. 11ാമത്തെ അധ്യായത്തിൽ വിശ്വരൂപ ദർശന യോഗത്തില് പറയുന്നുണ്ട് ഭഗവാന്റെ രൂപത്തെ കുറിച്ച്. അപ്പോ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന പരമാത്മാവ് സർവ്വവ്യാപിയാണ് എന്ന് പറയുന്നു അല്ലെ. കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിപ്പിച്ചാണ് സർവ്വവ്യാപിയായി ഭഗവാൻ പരമാത്മാവായിട്ടിരിക്കുന്നത്. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവവൃക്ഷൈവ നിർഗുണം ഗുണഭോക്തൃച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉത്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്. ഗുണാതീതനും ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു സർവ ഇന്ദ്രിയങ്ങളുടെയും ഉത്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എല്ലാം ഭഗവാൻ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാൻ നിന്ന് വരുന്നു. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. അപ്പൊ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ എന്താണ്? സകലേന്ദ്രിയ വൃത്തിമന്തി പശ്യന്തി പാന്തി കലയന്തി ചിരം ജഗന്തി. ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ എന്താണ്? ഒരു ഇന്ദ്രിയത്തിന് മറ്റൊരു ഇന്ദ്രിയത്തിന്റെ പ്രവൃത്തി ചെയ്യാൻ പറ്റും. അതായത് ഒരു ഇന്ദ്രിയത്തിനും ഒരു ലിമിറ്റഡ് അല്ല, പരിമിതമല്ല. ഭഗവാന്റെ ഇന്ദ്രിയം അതീന്ദ്രിയമാണ്. ഭഗവാൻ എന്തും ഭഗവാന് കണ്ണുകൊണ്ട് കേൾക്കാം അല്ലെ. നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അതിൻ്റെതായ ഡ്യൂട്ടി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഭഗവാനാണ് എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉത്പത്തി സ്ഥാനം. അതുകൊണ്ട് ഭഗവാനെ എന്ത് വിളിക്കുന്നുണ്ട്? ഋഷികേശൻ അല്ലെ. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും നാഥനാണ് ഭഗവാൻ. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. എന്ത് ഇന്ദ്രിയങ്ങളാണ് ഇല്ലാത്തത്? ഭഗവാന് ഭൗതികമായ ഇന്ദ്രിയങ്ങളാണ് ഇല്ലാത്തത്. സകല ജീവജാലങ്ങളുടെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്. ത്രിഗുണങ്ങൾക്ക് അതീതനും. അതായത് എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നുണ്ടെങ്കിലും ഭഗവാൻ അനാസക്തനാണെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇപ്പൊ നമ്മുടെ വീട്ടില് നമ്മുടെ കുട്ടിയെ സംരക്ഷിക്കുന്നു വിചാരിക്കാം. നമ്മള് അല്ലെങ്കിൽ ഒരു ഗൃഹനാഥൻ ആ ഗൃഹത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്ന് വിചാരിക്കൂ. എല്ലാവരും അങ്ങനെയാണല്ലേ. വീട്ടിലേക്ക് വേണ്ടുന്ന ആഹാര സാധനങ്ങളും കുട്ടികൾക്ക് വേണ്ടുന്ന ചികിത്സയ്ക്ക് വേണ്ടുന്ന സമ്പത്തും അല്ലെ, അതുപോലെ അസറ്റ് പ്രോപ്പർട്ടി ഒക്കെ ഉണ്ടാക്കുന്നതും ഒക്കെ എങ്ങനെയാണ്? ഈ ഒരു ഗൃഹനാഥനായിട്ടുള്ള വ്യക്തി നമ്മൾക്ക് കൊണ്ടുവന്നത്. പക്ഷെ ആ വ്യക്തിക്ക് എന്തുണ്ട്? ഇതൊക്കെ ഞാനാണ് തരുന്നത്, എന്നെ എല്ലാവരും റെസ്പെക്ട് ചെയ്യണം അല്ലെ, ഞാൻ പറയുന്നത് അനുസരിക്കണം, ഇങ്ങനെയൊക്കെയുള്ളൊരു അറ്റാച്ച്മെന്റ് ഉണ്ട് അല്ലെ. ഇത് എന്റെ ഭാര്യയാണ്, എന്റെ കുട്ടികളാണ്, എന്റെ അമ്മ, എന്റെ അച്ഛൻ, എന്റെ വീട്, ഇങ്ങനെയുള്ളൊരു അറ്റാച്ച്മെന്റ് ഉണ്ട്. പക്ഷേ ഇവിടെ പറയുന്നു സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നത് ഭഗവാനാണെങ്കിലും ഭഗവാൻ എന്താണ്? അനാസക്തനാണ്, ത്രിഗുണങ്ങൾക്ക് അതീതനും. അതായത് ഭഗവാൻ ഒന്നിനോടും ഒരു അറ്റാച്ച്മെന്റും ഇല്ല. ഭഗവാൻ എവിടെയും ക്ലെയിം ചെയ്യുന്നില്ല ഇത് ഞാനാണ് നിങ്ങൾക്ക് തരുന്നത് എന്ന് ക്ലെയിം ചെയ്യുന്നില്ല ഭഗവാൻ എവിടെയും. ഭഗവാൻ ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. ഭഗവാൻ ഒരിക്കലും ഈ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ ബാധിക്കപ്പെടില്ല. കാരണം എന്തുകൊണ്ടാണ്? അത് ഭഗവാൻ നിന്ന് തന്നെ വന്നിട്ടുള്ളതാണ് അല്ലെ. അഹം സർവസ്യ പ്രഭവോ, ഭഗവാൻ പറയുന്നുണ്ട്, എന്നിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പോ ഭഗവാന്റെ ആജ്ഞാനുവർത്തിയാണ് ആര്? ഈ ത്രിഗുണങ്ങൾ. അതുകൊണ്ട് തന്നെ ഭഗവാനെ നിയന്ത്രിക്കാൻ ആർക്ക് സാധിക്കില്ല? ഈ ത്രിഗുണങ്ങൾക്ക് സാധിക്കില്ല. അപ്പോ ഭഗവാനാണ് എല്ലാ ത്രിഗുണങ്ങളുടെയും ബോസ് അല്ലെ, യജമാനൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ത്രിഗുണങ്ങൾക്ക് ഭഗവാനെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. എല്ലാ ജീവജാലങ്ങളെയും ഭഗവാൻ നിലനിർത്തി പോരുന്നുണ്ടെങ്കിലും ഭഗവാൻ അതിലൊന്നും അറ്റാച്ച്മെന്റ് ഇല്ലാത്ത വ്യക്തിയാണ്, അനാസക്തനാണ്. എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാൻ നിന്നാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഭഗവാൻ ഈ ഭൗതികമായ ഇന്ദ്രിയങ്ങളില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കൊക്കെ എന്താണ്? ഇതൊക്കെ ആസ്വദിക്കാൻ ഇഷ്ടമാണ് അല്ലെ. ഈ ഇന്ദ്രിയങ്ങൾ ഭഗവാൻ നിന്നാണ് വന്നിട്ടുള്ളത്. നമുക്ക് കണ്ണുകൾ കൊണ്ട് നല്ല കാഴ്ച കാണാൻ ഇഷ്ടമാണ്. പക്ഷെ ഭഗവാന്റെ വിഗ്രഹങ്ങൾ കാണാൻ നമ്മളത് ഉപയോഗിക്കാറില്ല. പക്ഷെ ആ ഒരു കാഴ്ച നമുക്ക് തരുന്നത് ഭഗവാനാണെങ്കിലും ഭഗവാന് അത്തരത്തിലുള്ള ഭൗതികമായ ഇന്ദ്രിയങ്ങൾ ഇല്ല. ബഹിരന്തശ്ച ഭൂതാനാം അചരം ചരമേവ ച സൂക്ഷ്മത്വാത് തദവിജ്ഞേയം ദൂരസ്ഥം ചാന്തികേ ചകൃത്. പരമതത്വം ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവികളുടെ ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നു. അതിസൂക്ഷ്മ ഭാവം മൂലം ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ കഴിയില്ല. അതിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനുമാണ് അദ്ദേഹം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്?
പരമതത്വം, ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവികളുടെയും. എന്താണ് ഈ ചരങ്ങളും അചരങ്ങളും? ചരങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ചലിക്കുന്നതാണ് അല്ലെ? നമ്മളെ പോലെയുള്ള, അതായത് പട്ടി, പൂച്ച, ആട് അല്ലെ, ഇങ്ങനെയുള്ള മൃഗങ്ങള്, അതുപോലെ നമ്മള് ഒക്കെ ചരങ്ങളിൽ വരും. പിന്നെ അചരങ്ങൾ ആരാണ്? സസ്യങ്ങൾ അല്ലെ, ചെടികളുണ്ട്, മരങ്ങളുണ്ട്. ഇതൊക്കെ എന്താണ്? ചലിക്കില്ല അല്ലെ, അത് അവിടെ ഇരുന്നോടെ തന്നെ ഇരിക്കുകയുള്ളൂ. അത് അചരങ്ങളാണ്. അങ്ങനെയുള്ള എല്ലാ ജീവികളുടെ ഉള്ളിലും പുറത്തും ഭഗവാനുണ്ട്. അപ്പൊ അകത്തും പുറത്തും ഉണ്ട് ഭഗവാൻ. അത് നേരത്തെ ഉള്ള ഒരു ശ്ലോകത്തിലും ഭഗവാൻ പറഞ്ഞു അല്ലെ, ഞാൻ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ടിരിക്കുന്നു, കൈകളും കാലുകളും ചെവികളും അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ സർവ്വവ്യാപിയായിട്ടിരിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു ഒരു തൊട്ട് മുമ്പുള്ള ഒരു ശ്ലോകത്തിൽ ഇല്ലേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എല്ലാത്തിന്റെയും ഉള്ളിലും പുറത്തും ഭഗവാൻ കുടികൊള്ളുന്നു. അതിസൂക്ഷ്മ ഭാവം മൂലം ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് അദ്ദേഹത്തിനെ കാണാനോ അറിയാനോ കഴിയില്ല. ഭഗവാൻ നമ്മുടെ ജീവാത്മാവിന്റെ സൈസ് തന്നെ എത്രയാ പറയുന്നത്? ഒരു തലനാരിഴയുടെ 10,000 അറ്റത്തിന്റെ 10,000-ൽ ഒരു അംശം അല്ലെ. അപ്പൊ ഭഗവാന്റെ സൂക്ഷ്മഭാവം ഈ ജീവാത്മാവിന്റെ സൈസാണ് അത് പറയുന്നത്, പരമാത്മാവിന്റെ അല്ല. അപ്പോ അത്രയും ചെറുതാണ് നമ്മുടെ ജീവാത്മാവിന്റെ സൈസ്. പക്ഷെ ഭഗവാനും എന്താണ്? അതിസൂക്ഷ്മ ഭാവമാണ്. അതിസൂക്ഷ്മ ഭാവം മൂലം നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് അതിനെ കാണാൻ സാധിക്കില്ല. നമുക്കറിയാം നമ്മുടെ ഒരു ഫ്രീക്വൻസി നമുക്ക് കേൾക്കാൻ പറ്റുന്നതിന് എത്രയോ ഗിഗാ ഹെർട്സ്. എനിക്ക് ഫിസിക്സും സയൻസും ഒന്നും അധികം അറിയില്ല, അതുകൊണ്ട് അത് കറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ അറിയില്ല. അത് എത്രയോ ഒരു പരിമിതി ഉണ്ട്, നമുക്ക് കാണുന്ന കാഴ്ചയ്ക്ക് ഒരു പരിമിതി ഉണ്ട്. അത് 6/6 ആണ് നമ്മുടെ വിഷൻ എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് കാഴ്ചക്ക് ഇത്ര മുതൽ ഇത്ര വരെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതിനപ്പുറത്ത് കൂടുതലായതോ കുറഞ്ഞതോ നമുക്ക് കാണാൻ പറ്റില്ല. അതുപോലെ നമുക്ക് കേൾക്കാനും വളരെ സൂക്ഷ്മമായ ശബ്ദം, അത് ജീവികൾക്കൊക്കെ നമ്മൾ ഈ എലികളെയൊക്കെ ഇതാക്കുന്നതിന് ഒരു സൗണ്ട് വെച്ചിട്ടൊക്കെ ചെയ്യാറില്ലേ, അതിന് ആ ശബ്ദം റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുമെന്ന് പറയും. അപ്പൊ നമുക്കത് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഓരോരുത്തർക്കും ഡിഫറെന്റ് ലിമിറ്റ്സ് ആണ് ഭഗവാൻ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഭഗവാന്റേത് എന്ന് പറയുന്നത് സൂക്ഷ്മഭാവം മൂലം, അതിസൂക്ഷ്മഭാവം മൂലം നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് ഭഗവാനെ കാണാനോ അറിയാനോ സാധിക്കില്ല. നമ്മള് ഒരു ശ്ലോകം ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നുണ്ട്, അത ശ്രീകൃഷ്ണ നാമാദി ന ഭവേദ്ഗ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യത. നമ്മള് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തുമ്പോഴും മാത്രമാണ് ജിഹ്വ എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ പ്രസാദം കഴിക്കുക. ഇത് ചെയ്യുമ്പോഴാണ് ഭഗവാനെ കുറിച്ച് അറിയാൻ നമുക്ക് സാധിക്കുക. അതിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനുമാണ് അദ്ദേഹം. അതിദൂരസ്ഥനാണെന്ന് പറയാൻ എന്താ കാരണം? ഭഗവാൻ ഈ ഭൗതിക ലോകത്തിലുള്ള ആളല്ല. ഭഗവാൻ എവിടെയാണ്? ആത്മീയ ലോകത്തിലാണ് അല്ലെ. ആത്മീയ ലോകത്തിലുള്ള ഭഗവാൻ ഇവിടെ എങ്ങനെയാണ് എത്തുന്നത്? ഭഗവാൻ പറയുന്നു, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തിപകൃതം അശ്നാമി പ്രയതാത്മനഃ. നിങ്ങൾ ഭക്തിയോടും സ്നേഹത്തോടും കൂടി ഒരു പത്രം, പുഷ്പം, ഫലം, തോയം ഇതൊക്കെ എനിക്ക് തന്നാല് ഞാനത് സ്വീകരിക്കുന്ന ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്നോട് സ്നേഹം ഉണ്ടാവണം, ഭക്തി ഉണ്ടാവണം, അത് തരുക. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ തരുന്നത് ഞാൻ സ്വീകരിക്കുന്ന ഭഗവാൻ പറയുന്നു. ഇപ്പൊ വിദൂരസ്ഥനാണെങ്കിൽ ഭഗവാൻ എങ്ങനെയാ അത് സ്വീകരിക്കുക? അപ്പോ ഭഗവാന്റെ ധാമത്തിലാണെങ്കിലും ഭഗവാനെ ഈ ഭൗതിക ലോകത്ത് വന്ന് നമ്മൾ എന്ത് കൊടുക്കുന്നോ അത് സ്വീകരിക്കാനുള്ള സാധിക്കുക. അതായത് ഭഗവാൻ വിദൂരസ്ഥനുമാണ്, സമീപസ്ഥനുമാണ്. ഇങ്ങനെ രണ്ടും ഉണ്ട് ഭഗവാൻ. അചിന്യ ഭേദ അഭേദ തത്വം എന്നാണ് ചൈതന്യ മഹാപ്രഭു ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ബുദ്ധിമുട്ട് അതാണ്. അവിഭക്തം ച ഭൂതേഷു വിഭക്തമിവ ച സ്ഥിതം ഭൂതഭർതൃ ച തത്നേയം ഗ്രസിഷ്ണു പ്രഭവിഷ്ണു ച. ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നുവെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്, ഏകനായി സ്ഥിതി ചെയ്യുന്നു. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അദ്ദേഹമാണ് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഭഗവാൻ അർജുനന് വ്യക്തമായി പറഞ്ഞു കൊടുക്കാണ് അല്ലെ. എല്ലാ ജീവികളും സെപ്പറേറ്റ് ആയിട്ടല്ലേ, ഞാൻ വേറെയാണ്, നമ്മൾ ഓരോരുത്തരും വേറെ വേറെയാണ്. പക്ഷെ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുമെങ്കിലും അപ്പൊ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവുണ്ട്. അപ്പൊ നമ്മള് സെപ്പറേറ്റ് കാണും അല്ലെ. ഓരോരുത്തരിലും വേറെ വേറെ പരമാത്മാവാണെന്ന് വിചാരിക്കും. പക്ഷേ പരമാത്മാവ് അവിഭാജ്യനാണ്. പരമാത്മാവ് എന്താണ്? ഒരേ പരമാത്മാവാണ് സ്പ്ലിറ്റ് ചെയ്ത് എല്ലാവരുടെ ഉള്ളിലിരിക്കുന്നത് അല്ലെ. ഇപ്പൊ എന്റെ ഉള്ളിലിരിക്കുന്ന അതേ പരമാത്മാവാണ് നിങ്ങളുടെ ഓരോരുത്തരുടെ ഉള്ളിലും ഇരിക്കുന്നത്. പരമാത്മാവ് ഏകനാണ്, അതായത് ഭഗവാനാണ്, ഏകനായി സ്ഥിതി ചെയ്യുന്നു. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നത് ഭഗവാനാണ് എന്ന് മനസ്സിലാക്കണം. അതായത് എല്ലാ സൃഷ്ടി സ്ഥിതി സംഹാരം ഇത് ആരാ ഹാൻഡിൽ ചെയ്യുന്നത്?
ഭഗവാൻ തന്നെയാണ് ഹാൻഡിൽ ചെയ്യുന്നത് എന്ന് പറയുന്നപ്പോ നമ്മൾ ചോദിക്കും, സൃഷ്ടി സ്ഥിതി സംഹാരം ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ അവർക്കല്ലേ അതിന്റെ ഡ്യൂട്ടി. ഈ ബ്രഹ്മാവും മഹാദേവനും ഒക്കെ എന്താണ്? ഭഗവാന്റെ തന്നെ ഗുണാവതാരങ്ങളാണ്. അപ്പോ അത് ഭാഗവതത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോ എല്ലാം ചെയ്യുന്നത് എന്താണ്? ഭഗവാൻ തന്നെയാണ്. അതിനുവേണ്ടി ഭഗവാൻ വ്യത്യസ്തമായി വിസ്തരിക്കും. പക്ഷെ അതിന്റെ ആവശ്യം ഭഗവാൻ ഇത് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വന്നാലേ നിലനിർത്താൻ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ടല്ല, അത് ഭഗവാന്റെ ഇഷ്ടപ്രകാരം ഭഗവാൻ ചെയ്യാണ്. ഭഗവാൻ അങ്ങനെയാണ് ഇഷ്ടം, അതുകൊണ്ട് ഭഗവാൻ അങ്ങനെ ചെയ്തു. അപ്പോ എല്ലാ ഭൂതജാലത്തെയും നിലനിർത്തുന്നതോടൊപ്പം തന്നെ സംഹരിക്കുന്നതും സൃഷ്ടിക്കുന്നതും ഭഗവാനാണെന്ന് മനസ്സിലാക്കുന്നത് ഭഗവാൻ ഇവിടെ പറയുന്നു. ജ്യോതിഷാമപി തജ്ജ്യോതി തമസഃ പരമുച്യത്തെ നാനം നേയം നാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സർവ ജ്യോതിസികളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവ്വ ഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. ഭഗവാൻ ഇവിടെ പറയുന്നു, എല്ലാ ജ്യോതിസികളുടെയും സ്രോതസ് ഭഗവാനാണ്. പദാർത്ഥ നിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും ഭഗവാൻ തന്നെ. ഇപ്പോ പദാർത്ഥ നിഷ്ഠിതമായ പറഞ്ഞ എന്താണ്? ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളത് അല്ലെ, നമ്മുടെ ഈ ഭൗതിക പ്രകൃതിയാൽ നിർമ്മിതമായിട്ടുള്ളത്. അങ്ങനെയുള്ള തമസ്, അതിനെ എന്താണ് പറയുന്നത്? തമസ്, അജ്ഞാനം അല്ലെ, ഇരുട്ടിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. പദാർത്ഥ നിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും, അതായത് ഈ ഭൗതിക പ്രകൃതിയിലെ അജ്ഞതയായിട്ടുള്ളതിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും ഭഗവാനാണ്. അപ്പൊ അവ്യക്തമാണ് ഭഗവാൻ അല്ലെ, അതുകൊണ്ടാണ് നമ്മൾക്ക് ഭഗവാനെ അറിയാൻ സാധിക്കാത്തത്. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവ്വ ഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പൊ അങ്ങനെയുള്ള അവ്യക്തമായിട്ടുള്ള ഈ പദാർത്ഥനിഷ്ഠമായിട്ടുള്ള ഇരുട്ടിനെ അതിക്രമിച്ച് നിൽക്കുന്ന ആ ഭഗവാനെയാണ് അറിയേണ്ടത്. എന്താണ് നേയം? അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും ഇതൊക്കെ എന്താണ്? ഭഗവാനാണ്. ഏത് ഭഗവാൻ? സർവ്വ ഹൃദയങ്ങളിലും കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷൻ. വേറൊരു ശ്ലോകം, അത് 15ാമത്തെ അധ്യായത്തിൽ വരികയാണ്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ തസ്മദിജ്ഞാനമപോഹനം ശ വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃദ്വേദ വിദേവ ചാഹം. വേദങ്ങളിൽ എഴുതിയതും അല്ലെ, വേദങ്ങൾ ഉണ്ടാക്കിയതും വേദങ്ങളിലൂടെ അറിയേണ്ടതും എന്നെ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നതും അത് തന്നെയാണ്. അവ്യക്തമായിട്ടുള്ള ആ ഭഗവാനാണ് എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ടുള്ളത്. ആ പരമാത്മാവിനെ കുറിച്ചാണ് നമുക്ക് അറിവും അതാണ്, അറിയേണ്ടുന്നതും അതാണ്, അറിവിന്റെ ലക്ഷ്യവും അതാണ് ഭഗവാൻ ഈ ഒരു ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ ബാക്കി നമുക്ക് അടുത്ത ദിവസം എടുക്കാം. വാഞ്ചാകൽപതരുദ്ദേശ കൃപാ സിന്ധുഭേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताई गौर प्रेमानंदे हरि हरि बोल.